ഹായ് ഓൾ വെൽക്കം ബാക്ക് ടു ഷമീ ടേസ്റ്റി കിച്ചൻ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് പൊട്ടറ്റോ ഗാർലിക് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ട് സ്റ്റൗമേ ആ പാൻ നല്ലതുപോലെ ചൂടായി വന്ന ടൈമിൽ അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ 1 ടീസ്പൂണ് നമ്മൾ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുന്ന ടൈമിൽ നമുക്ക് അതിലോട്ട് 1 സ്പൂണ് നമ്മുടെ വറ്റൽമുളക് പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 1/2 കപ്പ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ ആ ഓയിലിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ കുറച്ചൊന്ന് വഴന്ന് വരുന്ന ടൈമിൽ നമുക്ക് അതിലോട്ട് ഒരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇത് തിളപ്പിച്ചെടുക്കണം. ഇത് ഏകദേശം ഒന്ന് റെഡിയായി വരുന്ന ടൈമിൽ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നല്ലതുപോലെ തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലോട്ട് ഒരു 1/2 കപ്പ് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ 1/2 കപ്പ് അരിപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. 3/4 കപ്പ് വെള്ളത്തിലേക്ക് നമുക്ക് 1/2 കപ്പ് അരിപ്പൊടിയായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന നൈസായ പൊടിയില്ല അതാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പൊട്ടറ്റോ നല്ലതുപോലെ വേവിച്ചെടുത്ത പൊട്ടറ്റോ കേട്ടോ. എന്നിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 1/4 കപ്പ് കൊറിയാൻഡർ ലീഫും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പുതിനയിലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. നല്ലതുപോലെ ചൂടാറൊന്നും വേണ്ട, നമുക്കൊന്ന് കുഴച്ചെടുക്കാം. രൂപത്തിലൊന്ന് ചൂടാറിയാൽ നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ കുറച്ച് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ നല്ല രീതിയിൽ കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കിത് നല്ല രീതിയിൽ തിരിച്ചു മറിച്ച് നമ്മൾ പത്തിരിക്കൊക്കെ നമ്മൾ പൊടി കുഴക്കില്ല അതുപോലെ തന്നെ നമ്മളൊന്നത് കുഴച്ചെടുക്കുക. ഞാൻ അതേ ചട്ടിയിൽ വെച്ചിട്ട് തന്നെ കേട്ടോ അത് കുഴച്ചെടുക്കുന്നത്. നമുക്കത് പെട്ടെന്ന് തന്നെ അത് കുഴഞ്ഞ് കിട്ടുന്നതാണ്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചായി എടുത്തിട്ട് ഇതുപോലെ സ്ക്വയർ ആക്കി എടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കൈമ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ഒന്ന് ഉരുട്ടിയതിന് ശേഷം ഇതുപോലെ സ്ക്വയർ രൂപത്തിലാക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാവരും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൈമ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് പാൻ ചൂടായി വരുന്ന ടൈമിൽ ഞാൻ അതിലോട്ട് കുറച്ച് ഓയിലും നെയ്യും കൂടി മിക്സാക്കി കേട്ടോ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത് ഓരോന്ന് സ്വന്തം വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഞാൻ ഓരോന്നായി ഞാൻ ഈ പാനിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഒരു പകുതി സ്നാക്ക് ഞാൻ ഇതുപോലെ ഞാൻ പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടി നമുക്ക് നമ്മുടെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് റെഡിയാക്കി എടുക്കണം. നമ്മൾ മൂടി വെച്ചൊന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയാക്കി കിട്ടുന്നതാണ്. അങ്ങനെ ഞാൻ ഒരു സൈഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാതും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെ മുകളിൽ ഒന്നും കൂടി ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഇത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് റെഡിയായി വരുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആകേണ്ട ഒരു മുകളിലൊന്ന് ബ്രൗൺ കളറായി വരുന്ന ടൈമിലൊക്കെ റെഡിയായി വരുന്ന ടൈം. അങ്ങനെ എല്ലാ സ്നാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. അടിപൊളി സ്നാക്കാട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ പൊട്ടറ്റോ ഗാർലിക് സ്നാക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. വായിൽ വെള്ളം മുറും ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ ഈ സ്നാക്ക് ഉണ്ടല്ലോ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പിലൊക്കെ ഒന്ന് മുക്കിക്കാണ്ടൊന്ന് കഴിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഗാർലിക് സ്നാക്ക് ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണോ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.